അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിവിടെ മിനിഞ്ഞാന്ന് മുജാഹിദുകളുടെ തൗഹീദുമായി ബന്ധപ്പെട്ട് വളരെ കുറച്ച് വിശാലമായി കുറച്ചധിക സമയം ഞാൻ ചെറുതായിട്ട് പങ്കെടുത്തിരുന്നു. ദർവേഷ് ഉണ്ടായിരുന്നു, നമ്മുടെ മറ്റ് രണ്ട് ഉസ്താദ്മാരുണ്ടായിരുന്നു, ഷിബിലി ഉസ്താദ് ഉണ്ടായിരുന്നു, യാസീൻ ഉസ്താദൊക്കെ ഇടപെട്ടുകൊണ്ട് പിന്നെ ഒരു ദീർഘമായ ചർച്ച നടന്നു. ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മുജാഹിദിൻ്റെ തൗഹീദ്, അവർ പറയുന്ന ഡെഫിനിഷൻ, അതായത് അതിൻ്റെ താരീഫ്, അതിൻ്റെ കൈതുകൾ എങ്ങനെയാണ് പ്രാർത്ഥനയാവുക, പ്രാർത്ഥനയ്ക്ക് അവർ പറയുന്ന മാനദണ്ഡങ്ങൾ എന്ത്, ഇത് സംബന്ധമായ ഒരുപാട് വിശദീകരണം ഉണ്ടായിരുന്നു. ഇന്ന് അതുപോലെ തന്നെ നമ്മളെ ദർവേഷ് ഇബ്നു തൈമിയ, ഷെയ്ഖുൽ ഇസ്ലാം എന്ന് മുജാഹിദുകൾ വിശേഷിപ്പിക്കുന്ന വലിയ പണ്ഡിതനൊക്കെ ആയിട്ടുള്ള ഇബ്നു തൈമിയ, അദ്ദേഹം മക്കയിലെ മുശ്രിക്കുകളെക്കുറിച്ച്, മുജാഹിദുകളുടെ മാസ്റ്റർ പീസ് അക്കീദയാണ് മക്കയിലെ മുശ്രിക്കുകൾ നമ്മൾ വിശ്വസിച്ചിരുന്ന അതേപോലെ തള്ളാനെ 100 വട്ടം നമ്മളിങ്ങാട്ടി വൃത്തിയിൽ ഹക്കായ നിലക്കാണ് മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നത് എന്ന് നിരന്തരം തട്ടിവിടാറുണ്ട്. ഇൻഷാ അല്ലാഹ് കൂടുതൽ ചർച്ച നമ്മുടെ ഗ്രൂപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്ന നിലക്ക് ദർവേഷ് ഇവിടെ ഇബ്നു തൈമിയനെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു തൈമിയ പറഞ്ഞത് ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വക വിഷയങ്ങളിൽ ഏതെങ്കിലും മുജാഹിദ് സുഹൃത്തുക്കൾക്ക് പ്രതികരണം അറിയിക്കാനുണ്ടെങ്കിൽ, സംശയങ്ങൾ ചോദിക്കാനോ മറുപടി പറയാനൊക്കെ ഉണ്ടെങ്കിൽ അഡ്മിനായിട്ട് ബന്ധപ്പെട്ടാൽ, അഡ്മിൻസുമായി ഏതെങ്കിലും അഡ്മിനായിട്ട് ബന്ധപ്പെട്ടാൽ ഇൻഷാ അല്ലാഹ് അവസരം നൽകുന്നതാണ്. അപ്പോൾ ഇത് സംബന്ധമായിട്ട് നമ്മളെ ഒരു സുഹൃത്ത്, ഒരു സഹോദരൻ ഒരു ചോദ്യം എഴുതി തന്നിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അവിടെ പോസ്റ്റ് ചെയ്തിട്ട് അതിനുള്ള മറുപടി വിശദീകരിക്കാനാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതാണ് ഇന്നത്തെ നമ്മളെ ചെറിയൊരു ചർച്ച. അതായത് ചോദ്യം ഇങ്ങനെയാണ്: മരണപ്പെട്ടു പോയ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ ഇവരിൽ ആരോടെല്ലാം ഇസ്തിഗാസ നടത്തിയാലാണ് സമസ്തയുടെ വിശ്വാസപ്രകാരം ശിർക്കാകുന്നതും ആവാത്തതും? നട്ടലുള്ള സമസ്തക്കാരുണ്ടെങ്കിൽ മറുപടി പറയുക എന്ന് പറഞ്ഞ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇതിൽ ചോദിക്കുന്നത്, ഒരു അമുസ്ലിമായ മനുഷ്യൻ മരിച്ചു, മുസ്ലിം അല്ലാത്ത എല്ലാവരും, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആകട്ടെ, യഹൂദനാകട്ടെ, ആരുമാകട്ടെ, യുക്തിവാദി ആകട്ടെ, ആരും ആകട്ടെ, അവർ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ഇസ്തിഗാസ നടത്താത്തത് എന്തുകൊണ്ടാണ്? ഇസ്തിഗാസ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഷിർക്കാകുമോ കുഫ്രാകുമോ എന്നുള്ളതൊക്കെയാണ് ചോദ്യത്തിൻ്റെ മർമ്മം. ഇതിൽ ഞാൻ ലളിതമായ ഉത്തരം പറയാം, ബാക്കി കൂടുതൽ ഇൻഷാ അല്ലാഹ് ഉസ്താദുമാരൊക്കെ ഒന്ന് വിശദീകരിക്കും. ഇത് സാധാരണ ഇവിടുത്തെ മുജാഹിദുകൾ എല്ലാ ഗ്രൂപ്പുകളിലും കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുകയും സുന്നികൾക്കിടയിൽ വലിയ വസ്വാസ് ഉണ്ടാക്കാൻ നടക്കുന്ന അവരുടെ വലിയൊരു മാസ്റ്റർ പീസ് ചോദ്യമാണിത്. ഈ ചോദ്യമാണ് ഇവരുടെ ഏറ്റവും വലിയ മാസ്റ്റർ പീസ്. ഈ ചോദ്യത്തിലാണ് അവരെല്ലാവരെയും ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ഇതിന് ഉത്തരം പറയുക എന്നുള്ളത് സാധ്യമല്ല എന്നൊക്കെ വിശദീകരിക്കാറുള്ളത്. ഇത് വളരെ സിമ്പിളാണ്. സാധാരണ ഒരു മുസ്ലിമിനെ തന്നെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ഒരു സുന്നിക്കാരൻ, ഉസ്താദുമാരൊന്നും വേണ്ട, എന്നെപ്പോലെയുള്ള സാധാരണ സുന്നികൾ തന്നെ മതി. ഇതിൽ ലളിതമായ ഉത്തരമാണ്. ഇതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഇസ്തിഗാസ എന്ന് ഇവർക്ക് മനസ്സിലാവാത്തതാണ് ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം. അതുകൊണ്ട് നമ്മൾ പറയുന്ന ഇസ്തിഗാസ എന്താണെന്നുള്ളത് ഒന്ന് വിശദീകരിക്കാം. ഇല്ലാത്ത വിഷയമാണ് ഇസ്തിഗാസ എന്നുള്ളത്. ഒരു വലിയ എന്തോ ഒരു ഭയങ്കരമായ ഒരു കാര്യമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ മുഴുവുള്ളത്. ഇസ്തിഗാസൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അമ്പിയ ഔലിയാക്കൾ, ആ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും ജീവിതകാലത്ത് അവർക്ക് കറാമത്ത് മോജിസത്തുകളുണ്ട്. അഥവാ ധാരാളം മോജിസാത്തുകൾ, ധാരാളം കറാമത്തുകൾ ഈ പറയുന്ന ഔലിയാക്കളിൽ നിന്നും അമ്പിയാക്കളിൽ നിന്നും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഉണ്ട്. അവർക്ക് കാണുകയും അവരിൽ നിന്ന് അനുഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സുന്നികളിൽ ആരും, അഹ്ലു സുന്നയിൽ ആർക്കും തർക്കമില്ലാത്ത വിഷയമാണ്. ഇതേപോലെ തർക്കമില്ലാത്ത ഒരു അഖീദയാണ് അമ്പിയ ഔലിയാക്കൾക്ക് അവരുടെ മരണശേഷവും കറാമത്ത് മോജിസത്തുകൾ ഉണ്ടാകും. അഥവാ മരണശേഷം മോജിസത്തുകൾ, കറാമത്തുകൾ അമ്പിയ ഔലിയാക്കൾക്ക് പൊളിഞ്ഞു പോവുകയില്ല, ഇല്ലാതായി പോവുകയില്ല മരണശേഷവും. കാരണം ഹയാത്ത് കാലത്തും അവരിലൂടെ മോജിസത്ത്, കറാമത്തുകൾ വെളിപ്പെടുത്തുന്ന ആരാണ്? അള്ളാഹുവാണ്. അതേ അള്ളാഹ്ക്ക് എന്തിനും സാധിക്കും. അവരുടെ വഫാത്തിന് ശേഷവും മോജിസത്ത്, കറാമത്തുകൾ വെളിപ്പെടുത്താൻ കഴിയും. നമ്മുടെ അഖീദ അങ്ങനെയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹയാത്ത് കാലത്ത് ഒരു മനുഷ്യനിലൂടെ, ഒരു വലിയിലൂടെ, ഒരു പ്രവാചകനിലൂടെ മോജിസത്ത്, കറാമത്തുകൾ വെളിവാക്കിയതുപോലെ വഫാത്തിന് ശേഷവും അവരുടെ ബർസഖി കാലഘട്ടത്തിലും എന്തു ചെയ്യും? അവരിലൂടെ മോജിസത്ത്, കറാമത്തുകൾ എന്ത് ചെയ്യും? വെളിപ്പെടുത്തും. ഇതാണ് നമ്മുടെ അഖീദ, ഒന്നാമത്തത്. ഈ അഖീദയിൽ ആർക്കെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഗ്രൂപ്പിൽ നമുക്ക് ചർച്ച ചെയ്യാം. മരണത്തോടുകൂടി ഈ പറയുന്നത് മുറിഞ്ഞു പോകുമോ ഇല്ലയോ എന്നുള്ള ചർച്ച നമുക്ക് സംഘടിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ വിശ്വാസത്തോടു കൂടി സുന്നികളായ ആളുകൾ ജീവിതകാലത്ത് സ്വഹാബികളും മറ്റുമൊക്കെ റസൂലിനോടും അവതാത് കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ഔലിയാക്കളോടും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരുടെ ഹയാത്ത് കാലത്ത് അവരോട് പോയി സഹായം തേടുകയും അവരിൽ നിന്ന് മോജിസത്തുകൾ കൊണ്ടും മറ്റും സഹായം ലഭിക്കുകയും ചെയ്ത ധാരാളം സംഭവങ്ങളുണ്ട്. ഇതേപോലെ മരണശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പ്രവാചകന്മാരുടെ മുറിഞ്ഞു പോകാത്ത മോജിസത്തുകൾ കൊണ്ട് അവർ നമ്മളെ സഹായിക്കും, അവർ നമ്മളെ ഉപകാരം ചെയ്യും എന്ന വിശ്വാസത്തോടു കൂടി അവരോട് സഹായം തേടുന്നതാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. ഈ ഇസ്തിഗാസ ഷിർക്കാവണമെങ്കിൽ എന്ത് ഷിർക്കാവണം? ഇസ്തിഗാസൻ്റെ പിന്നിലുള്ള വിശ്വാസം ഷിർക്കാവണം. എന്താണ് ഇസ്തിഗാസൻ്റെ പിന്നിലുള്ള വിശ്വാസം? മരണശേഷവും മോജിസത്ത്, കറാമത്തുകൾ അമ്പിയ ഔലിയാക്കൾക്ക് ഉണ്ടാകും. ആ അമ്പിയ ഔലിയാക്കൾക്ക് അവരുടെ മോജിസത്തുകൾ കൊണ്ട്
മരണശേഷവും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? സഹായം ചെയ്യാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള വിശ്വാസം. ഈ വിശ്വാസം ഷിർക്കാണെങ്കിൽ മാത്രമേ ഇസ്തിഗാസ ഷിർക്കാവുകയുള്ളൂ. ഈ വിശ്വാസം ഷിർക്കല്ല. അത് നമ്മുടെ അഖീദ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്, നമ്മുടെ പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്, അഹ്ലു സുന്നയുടെ പ്രമാണമാണ്. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇതാണ് നമ്മൾ ആദ്യം പ്രാഥമികമായി ഇസ്തിഗാസയെക്കുറിച്ച് സുന്നികളുടെ വിശ്വാസവും അഖീദയും മനസ്സിലാക്കേണ്ട പ്രാഥമികമായ കാര്യം. ഈ ഞാൻ ചോദ്യത്തിലേക്ക് വരാം. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ, ഇവരിൽ ആരോടെല്ലാം ഇസ്തിഗാസ നടത്താൻ പറ്റുമെന്നാണ് ചോദ്യം. ഇവരുടെ ആരോടും ഇസ്തിഗാസ നടത്താൻ പറ്റുകയില്ല. എന്തുകൊണ്ട് പറ്റുകയില്ല? മരണശേഷം ഈ പറയുന്ന ആളുകളെല്ലാവരും തന്നെ വഫാത്താകുന്നത് കാഫിറുകളായിട്ടാണെങ്കിൽ അവർ ശാശ്വതമായ നരകശിക്ഷയ്ക്ക് വിധേയരാണ്. അവരുടെ ഖബർ ജീവിതത്തിൽ, എല്ലാവർക്കും ഖബർ ജീവിതം ഉണ്ടാവുമല്ലോ, ആ ഖബർ ജീവിതത്തിൽ, വഫാത്തിന് ശേഷമുള്ള ഖബർ ജീവിതത്തിൽ അവർ ശിക്ഷയ്ക്ക് വിധേയരാണ്. അവർ അള്ളാഹുവിൻ്റെ വലിയ അദാബിന് വിധേയമായിരിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളോട് പോയിട്ട് നിങ്ങൾ ഞങ്ങളെ സഹായിക്കണേ എന്ന് പറയാൻ ബുദ്ധിയുള്ള സുന്നികളാരും സന്നദ്ധരാവില്ല. ഇനി ഈ പറയുന്ന വിശ്വാസം ഒരു സുന്നി വിശ്വസിക്കുകയാണെങ്കിൽ ഒരു മുസ്ലിം വിശ്വസിക്കുകയാണ് എങ്ങനെ? അതായത് മരണശേഷവും ഈ പറയുന്ന അമുസ്ലിമീങ്ങളായ കാഫിറുകളായ ആളുകൾ മരണശേഷവും അവർക്ക് ശിക്ഷയൊന്നുമില്ല. അവർ അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ ഉന്നത സ്ഥാനങ്ങളിലായിരിക്കും. മരണശേഷവും കാഫിറുകളായ ആളുകൾ പ്രവാചകന്മാരെ പോലെ വലിയ ആദരിക്കപ്പെട്ട വലിയ മഹാന്മാരായി ഖബറിലൊക്കെ നല്ല സ്വർഗീയ ജീവിതം അവർക്ക് ഉണ്ടാകുമെന്നൊരുത്തൻ വാദിക്കുകയും വിശ്വസിക്കുകയും ചെയ്താൽ അവൻ കാഫിറാണ്. അപ്പോൾ ഏതെങ്കിലും മുജാഹിദിന് അങ്ങനെ ഒരു വിശ്വാസമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കാഫിർ, ഏതെങ്കിലും ഒരു മറ്റു അമുസ്ലിമായ മനുഷ്യൻ മരണശേഷം നല്ല സ്വർഗീയ ജീവിതമായിരിക്കും അവന്, കാഫിറായി ജീവിച്ചാൽ മതി, കാഫിറായി മരിച്ചതിന് ശേഷം അവന് ബർസഖി ജീവിതത്തിൽ നല്ല സുഖം ഉണ്ടാവും, നല്ല എന്താ പറയുക, സ്വർഗീയ ജീവിതമായിരിക്കും, നരകൊന്നും ഉണ്ടാവുകയില്ല എന്ന വാദമുണ്ടെങ്കിൽ ആ വാദം എന്താണ്? കുഫ്രിൻ്റെ വാദമാണ്. അവൻ എന്ത് ചെയ്യും? കാഫിറായി ഇസ്ലാമെന്ന് പുറത്തു പോകും. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ വിശ്വാസം കുഫറാണ്, അത് തെറ്റാണ്, അതെന്താണ്? ഹറാമാണ്. ആ വിശ്വാസം ഉള്ള ഒരു വ്യക്തി ഒന്നും ചോദിക്കണ്ട, ആ വിശ്വാസത്തോടു കൂടി തന്നെ അവൻ ഇസ്ലാമെന്ന് പുറത്തു പോകും. ഒന്ന്, അതുകൊണ്ട് തന്നെ സുന്നികളെ സംബന്ധിച്ചിടത്തോളം സുന്നികൾക്ക് ഇങ്ങനൊരു വിശ്വാസം കാഫിറുകളായി മരിക്കുന്ന ആളുകളെ കുറിച്ചില്ല. അവർ ശാശ്വതമായ നരകാവകാശികളാണ്. അവരുടെ ഖബറിൽ അവർ ശിക്ഷ അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് അവരോട് പോയി ഇസ്തിഗാസ നടത്തുക എന്നുള്ളത് ഒരു സുന്നിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉണ്ടാവുകയില്ല, സാധ്യമല്ല. അങ്ങനെ ഒരു സുന്നിക്ക് അങ്ങനെ ചെയ്യുകയും ചെയ്യാറില്ല. അമ്പിയ ഔലിയാക്കളോട് ഇസ്തിഗാസ നടത്തുന്നതിൻ്റെ വിശ്വാസം ഞാൻ പറഞ്ഞു. അവരുടെ മോജിസത്ത് കറാമത്തുകൾ മരണശേഷവും ഉണ്ടാകും. ആ വിശ്വാസത്തോടു കൂടി അവർ നമ്മളെ സഹായിക്കും എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇസ്തിഗാസ നടത്തുന്നത്. ഇതാണ് അതിനെക്കുറിച്ച് പ്രാഥമികമായി മറുപടി പറയാനുള്ളത്. ഇനി ഏതെങ്കിലും മുജാഹിദിന് മരണശേഷം കാഫിറുകളും മോജിസത്ത് കറാമത്തുകളൊക്കെ വെളിവാക്കി നമ്മളെ സഹായിക്കും എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അവരോട് സഹായം തേടുന്നില്ല. അപ്പോൾ ഈ പറയുന്ന വിശ്വാസം ഏതെങ്കിലും ഒരു കാഫിറിനെ കുറിച്ച് അവർ സ്വർഗത്തിലാണ്, അവർ നല്ല ഉയർന്ന സ്ഥാനത്തിലാണ്, കാഫിറായി മരിക്കുന്നവരൊക്കെ നല്ല സ്വർഗീയ ജീവിതമായിരിക്കും എന്നൊക്കെ ഒരുത്തം വാദിക്കുകയാണെങ്കിൽ അവൻ കാഫിറാണ്. കാരണം അവൻ ഇസ്ലാമിൽ അവന് സ്ഥാനമല്ല. അങ്ങനെയുള്ള ഒരു കാഫിറായ മനുഷ്യൻ പിന്നെ ഇസ്തിഗാസൊന്നും നടത്തണ്ട. ഇസ്തിഗാസ നടത്തിയില്ലെങ്കിലും അവൻ കാഫിർ തന്നെയാണോ? അവൻ ഇസ്ലാമെന്ന് പുറത്തു പോകും, തനിച്ച ഫാസിഖാണ്. ആ വിശ്വാസം ഇസ്ലാമിന് പുറത്താണ്. ഇസ്ലാമിൽ ആ വിശ്വാസത്തിന് ഒരു അടിസ്ഥാനവുമില്ല. പിന്നെ ഒരു മനുഷ്യന് ഇനി ഒരു വിശ്വാസവും ഇല്ല. ഈ കാഫിറായി മരിക്കുന്ന മനുഷ്യൻ എന്താണ്, ഓന് കാഫിറായി മരിച്ച മനുഷ്യൻ നരകത്തിൽ ഇങ്ങനെ പരലോകത്ത് ഓന് ഭയങ്കര ശിക്ഷയ്ക്ക് വിധേയമാകും, ഓൻ ഖബറിൽ കിടന്നിങ്ങനെ നരകശിക്ഷ അനുഭവിക്കുകയാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ പോയിട്ട് ഓലോട് സഹായം തേടണമെങ്കിൽ അതിന് പിന്നെ നമ്മൾ ഷിർക്ക് എന്നല്ല പറയാം, അതിന് കിർക്ക് എന്നാണ് പറയുക. അവൻ്റെ തലക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടാവണം. തലക്ക് വല്ല അസുഖമൊക്കെ ഉള്ളൊരു മനുഷ്യനാണെങ്കിൽ ഓൻ എന്ത് ചെയ്യും? എല്ലാവരോടും പോയി സഹായം തേടുക. അതിപ്പോൾ മരിച്ചൊന്നും വേണ്ട. ഇപ്പോൾ നമ്മുടെ റോട്ടുമൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ആളുകളെ കാണലുണ്ടല്ലോ, അങ്ങനെ തലക്ക് സുഖമില്ലാത്ത ആൾക്കാർ എല്ലാവരോടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞങ്ങനെ പോകണേ. അങ്ങനത്തെ ഒരുത്തിന് വിശ്വാസമൊന്നുമില്ല. വെറുതെ അങ്ങനെ പോയിട്ട് സഹായം തേടുകയാണെങ്കിൽ അതൊക്കെ നടക്കും. ഇവിടെ മുസ്ലിമീങ്ങളായ സുന്നികളെ സംബന്ധിച്ചിടത്തോളം സുന്നികൾ ഇസ്തിഗാസ നടത്തുന്നതിൻ്റെ വിശ്വാസം ഞാൻ പറഞ്ഞു, അതിനൊരു അടിസ്ഥാനമുണ്ട്. അത് അഹ്ലു സുന്നയുടെ അഖീദയുടെ ഭാഗമാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഈ ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്ന കാഫിറുകളോടുള്ള ഇസ്തിഗാസയാണെങ്കിൽ കാഫിറുകൾ നരകാവകാശികളാണ്. അവർ ബർസഖി ജീവിതത്തിൽ, അവരുടെ ഖബർ ജീവിതത്തിൽ വലിയ ശിക്ഷയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ആളുകളോട് പോയിട്ട് ആരും എന്ത് ചെയ്യില്ല, സഹായം തേടില്ല. അതായത് ഒരുത്തനെ എന്ത് ചെയ്യണത്, വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ മുങ്ങി മരിച്ചാണ്. ആ മുങ്ങി മരിക്കാൻ പോണ ഒരാളോട് ഞാൻ പോയിട്ട് എടാ എനിക്ക് ആ ഹോട്ടലിൽ പോയിക്കാണ്ട് കുറച്ച് ചോറ് വാങ്ങിക്കൊണ്ടുവരുമെന്ന് ഞാൻ വിളിച്ച് പറയില്ല. കാരണം എന്താ, ഓൻ തന്നെ അവനെ ജീവന് വേണ്ടിയിട്ട് മുങ്ങിച്ചാവണേ. എന്നതുപോലെ ഖബറിൽ കിടന്ന് ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നൊരു മനുഷ്യനോട് പോയിട്ട് ഞാൻ സഹായം തേടില്ല. അങ്ങനെ സഹായം തേടുക എന്നുള്ളത് അസംഭവ്യമാണ്. ഒരു വിശ്വാസവും ഇല്ലാതെ വെറുതെ ഒരു രസത്തിന് സഹായം തേടിയതാണെങ്കിൽ അതിന് കിർക്ക് എന്നാണ് പറയുക. ഒരു ഷിർക്കല്ലത്, ഒരു അതിന് വട്ടുണ്ടാവും. വട്ടുള്ള ആളുകളൊക്കെയാണ് അങ്ങനെ ചെയ്യുക. സുന്നികൾ എന്തായിരുന്നാലും അങ്ങനെ ചെയ്യൂല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വിഷയമായിട്ട് എന്തെങ്കിലും കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പ്രതികരിക്കാം, അവസരം ഉണ്ടാവും. അസ്സലാമു അലൈക്കും.